కేరళలోని వైనాడ్లో ఈరోజు కాంగ్రెస్ అగ్రనేత రాహుల్ గాంధీ నామినేషన్ దాఖలు చేయనున్నారు. అంతకుముందు జరిగిన ర్యాలీలో ఆయన పాల్గొన్నారు. ఇప్పుడు ఆ కార్యక్రమాన్ని లైవ్లో చూద్దాం. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. രാഷ്ട്രീയപരമായ മറ്റു കാര്യങ്ങൾ ഒന്നിച്ചു പോകേണ്ടവരാണ്. It is a honor for me to be your member of parliament. വീണ്ടും പറയാൻ നിങ്ങളുടെ പാർലമെന്റ് വലിയ ബഹുമതിയാണ്. And the last 5 years with you, meeting you.